ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. ഉരുളക്കിഴങ്ങും മുട്ടയും ഒക്കെ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ എഗ് ബോൾസാണ് ഇന്നുണ്ടാക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ പൊട്ടറ്റോ എഗ് ബോൾസിലേക്ക് വേണ്ടുന്ന ചേരുവകൾ: ഞാനിപ്പോൾ ഇവിടെ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. സവോള ചെറുതായി അരിഞ്ഞത് 1, പച്ചമുളക് വലുത് 1 ചെറുതായി അരിഞ്ഞത്, മല്ലിച്ചപ്പ്, 3 മുട്ട പുഴുങ്ങിയതാണിത്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, ബ്രെഡ് ക്രംസ്, ഉപ്പ്, പച്ചമുട്ട 2 എണ്ണം. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും നമുക്ക് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. രണ്ടും കൂടെ യോജിപ്പിച്ച് വെക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നന്നായിട്ട് പൊടിക്കണം. അതിനുശേഷം നമുക്ക് മുട്ട കൈ വെച്ചിട്ട് തന്നെ പൊടിച്ചാൽ മതി, എന്നാലേ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. പുഴുങ്ങിയ മുട്ട കൂടി നന്നായിട്ട് പൊടിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഇതവിടെ ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 ഇടത്തര ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വയ്ക്കാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ പാനൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്കൊരല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ വിട്ടുപോയതാണ് പറയാൻ. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് നിർബന്ധമില്ല. ജീരകം എല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായി ഒന്ന് വഴന്ന് വരണം. തീ എപ്പോഴും നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടേ ചെയ്യാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ സവാളയൊക്കെ ഏകദേശം വഴന്ന് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ബാക്കി മസാലകൾ ചേർക്കാം. ഇനി നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇടതാ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ പൊട്ടറ്റോ എഗ് മിക്സ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഇതിൽ ഉരുളക്കിഴങ്ങ് ഉപ്പ് ഇട്ടിട്ടാണ് പുഴുങ്ങിയത്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പൊട്ടറ്റോ എഗ് കൂട്ടൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ബോളുകളാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ബോളുകളാക്കി എടുക്കണം. ഇത് നമ്മുടെ പൊട്ടറ്റോ എഗ് ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഈ മുട്ടയിലേക്ക് ഒരല്പം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി അടിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയൊക്കെ നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ ബോൾസും ഈ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ മുട്ട എടുത്തതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ എടുക്കാം, ബീഫ് എടുക്കാം, അല്ലെങ്കിൽ നല്ല ദശയുള്ള മീൻ എടുക്കാം. എല്ലാം കോമ്പിനേഷനാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മുട്ടയിൽ തൊട്ട കൈകൊണ്ട് പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസ് തൊടരുത്. അപ്പോൾ അത് കട്ടയായി പോവും. അതുകൊണ്ട് ഇവിടെ നമ്മൾ 2 കൈയും ഉപയോഗിക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ബോൾസ് എല്ലാം ഞാൻ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തായാലും മതി. ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് ചൂടാവണം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഓരോ ബോൾസായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ബോൾസൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബോൾസൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നായിട്ട് എടുക്കാം. ഇതാ നമ്മുടെ പൊട്ടറ്റോ എഗ് ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ പൊട്ടറ്റോ എഗ് ബോൾസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് സോസിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ.